നോക്കാൻ പോകുന്ന മഴ നനഞ്ഞും മറ്റു മോട്ടോറുകൾ പ്രവർത്തനരഹിതമാവുകയും അതിൽ നിന്ന് ഷോക്ക് ഏൽക്കുകയും ചെയ്യുന്ന എങ്ങനെ ഒഴിവാക്കാം, അതെങ്ങനെ നമുക്ക് സ്വന്തമായി റിപ്പയർ ചെയ്യാം എന്ന് നോക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് നൽകുക. ആദ്യം തന്നെ മോട്ടറിൻ്റെ ബാക്ക് കവർ ഓപ്പൺ ചെയ്യുക. അതിനായി ചില മോട്ടറുകൾക്ക് 3 സ്ക്രൂവോ അല്ലെങ്കിൽ 4 സ്ക്രൂ കാണാം. ആ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അഴിക്കുക. അതിനുശേഷം കവർ വലിച്ചെടുക്കുക. തുടർന്ന് മോട്ടറിൻ്റെ ഫാന് അത് അഴിക്കാനായി പിന്നുണ്ട്, അല്ലെ ക്ലിപ്പ്. ഈ ക്ലിപ്പ് ഊരാൻ പ്ലെയറിന് ക്ലിപ്പിൻ്റെ അറ്റത്ത് പതിയെ അമർത്തി നൂർത്ത ശേഷം ബാക്കി പിടിച്ച് മുകളിലേക്ക് വലിക്കുക. പിന്ന് ഊരിക്കഴിഞ്ഞ ശേഷം സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് പതിയെ ഇതുപോലെ തിക്കി ഇളക്കിയെടുക്കുക. അതിനുശേഷം ഫാൻ ഊരിയ ശേഷം ഈ മോട്ടറിൻ്റെ ബാക്ക് കേസ് അത് ഓപ്പൺ ചെയ്യാനായി സ്പാനർ ഉപയോഗിച്ച് ബോൾട്ടുകൾ അഴിക്കുക. ഇതുപോലെ എല്ലാ നട്ടുകളും അഴിച്ച ശേഷം മോട്ടർ നേരെ തലകുത്തി ഒരു തടിയിൽ കുത്തുക. ബൈൻഡിങ് പതിയെ ഊരി വരും. അത് പതിയെ സാവധാനം ഇളക്കിയെടുക്കുക. കോയിലുകളിൽ കാണാൻ സാധിക്കും ചെറുതായി വെള്ളവും ഇത് തുരുമ്പ് പോലെ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. കോയിലിൻ്റെ അകത്തുള്ള വെള്ളം ഇവിടെ വീണതായി കാണാൻ സാധിക്കും. ഈ വെള്ളം ഉണക്കുന്നതിനായി നമ്മൾ ചെയ്യേണ്ടത് ഈ ബൈൻഡിങ് എടുത്തൊരു തടി കഷ്ണത്തിൽ കയറ്റി വയ്ക്കുക. തുടർന്ന് ഒരു 100 വാൾട്ടിൻ്റെ സാധാ ബൾബ് അഥവാ ഫിലമെൻ്റ് ബൾബ് ഉപയോഗിക്കുക. LED ബൾബ് ഉപയോഗിക്കരുത്. ഇതൊരു കുറച്ച് സമയത്തേക്ക് ആ ബൈൻഡിങ്ങിൻ്റെ അകത്ത് ഇറക്കി വെക്കുക. ഇപ്പം ചൂടായി ഉള്ള വെള്ളവും മറ്റും വലിഞ്ഞു പോകും. ഇത് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ മണിക്കൂറുകൾ എടുക്കും. ഇങ്ങനെ കോയിലിൻ്റെ മുകൾ ഭാഗത്തും അടിഭാഗത്തും മാറ്റി മറിച്ചും വെച്ച് ഉണക്കിയെടുക്കുക. നല്ലപോലെ ഉണങ്ങിയിരിക്കും. ഇത് സിമ്പിളായി ചെയ്യാവുന്ന ഒരു മാർഗമാണ്. എല്ലാവർക്കും തന്നെ ഇത് ചെയ്യാൻ സാധിക്കും. ഇതിന് നമ്മൾ ഒരു ഇലക്ട്രിക് ഷോപ്പിനെ ആശ്രയിച്ച് സമയം കളയേണ്ട കാര്യമില്ല. അതിനുശേഷം മോട്ടറിൻ്റെ എല്ലാം അതേപടി തന്നെ എടുത്ത് ഫിറ്റ് ചെയ്യുക. 4 നട്ടുകളും തുല്യമായ രീതിയിൽ നല്ലപോലെ ടൈറ്റ് ചെയ്ത് നൽകുക. തുടർന്ന് ഫാൻ വെക്കുക. അതിൻ്റെ കറക്റ്റ് ഹോൾ നോക്കി പിന്നെ അതിൻ്റെ കയറ്റിയിടുക. അതിനുശേഷം
ഫാൻ കറങ്ങുമ്പോൾ പിന്ന് ഊരി പോകാതിരിക്കാൻ വേണ്ടി പിന്നിൻ്റെ അടിഭാഗം പ്ലെയറിന് പിടിച്ച് ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ വളച്ചിടുക നല്ലതുപോലെ. തുടർന്ന് ഫാനിൻ്റെ ബാക്ക് കവറും മുറുക്കിയ ശേഷം മോട്ടോർ ഓൺ ചെയ്ത് നോക്കാം. ഇതാർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. മോട്ടോർ വർക്കാവുന്ന കാണാം. ഇതുപോലെ പുതിയ വീഡിയോകൾ ലഭിക്കാനും പുതിയ അറിവുകൾ ലഭിക്കാനും നിങ്ങൾ വീഡിയോ കാണുന്ന യൂട്യൂബിലാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ഐക്കണും കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായി